കോഴിക്കോടിനും ശ്രീജിത്ത് ചിരിയാണ്. ശ്രീജിത്ത് ഗുഡ് മോർണിംഗ്. ശ്രീജിത്ത് പറഞ്ഞത് പോലെ തന്നെയാണ്, ഈ ഓണക്കാലത്ത് കുടുംബസമേതം നാട്ടിലേക്ക് തിരികെ എത്താനും വന്നവർക്ക് തിരിച്ചു പോകാനുമുള്ള ഒരു ഒരു അവസ്ഥ. സ്വാഭാവികമായ മലയാളികൾക്ക് ഓണം അത്രത്തോളം വൈകാരികമായ ഒരു ആഘോഷമാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയാണ് വിമാന കമ്പനികൾ ചൂഷണം ചെയ്യുന്നത് അല്ലേ? ഈ ഒരു ഓണ സീസണിൽ ഓണക്കാലത്ത് വലിയ രീതിയിൽ ഭീമമായ രീതിയിൽ നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ, ജനങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയെ പോലും ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വിമാന കമ്പനികൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രതിഷേധവും ഇതിനെതിരെ ശക്തമാണ്. കെ പി, തീർച്ചയായും കേരളത്തിലെത്തുന്ന കേരളത്തിലെ മലയാളികൾ ഏത് രാജ്യത്ത് നിന്നായാലും ഓണക്കാലത്ത് കേരളത്തിലെത്തുക എന്നത് അവരുടെ ആഗ്രഹം കൂടെയാണ്. ഈ യാത്രയാണ്, ഈ പ്രവാസികളുടെ ഈ യാത്രയാണ് നിലവിൽ സ്വകാര്യ കമ്പനികൾ ചൂഷണം ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ കോവിഡ് സമയത്ത് തന്നെ 41%ത്തിലധികം ടിക്കറ്റിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്, ടിക്കറ്റ് നിരക്കിൽ വർധന ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഓണക്കാലത്ത് അതിനേക്കാൾ ഇരട്ടിയിലധികം രൂപയാണ് നിലവിൽ സ്വകാര്യ കമ്പനികൾ ടിക്കറ്റിനത്തിൽ ഈടാക്കുന്നത്. പ്രധാനമായി ഗൾഫ് സെക്ടറിലെ സ്വകാര്യ കമ്പനികളാണ് ഈ മലയാളികളിൽ നിന്നും അധികമായുള്ള വർധന ഈടാക്കുന്നത്. നിലവിൽ ഇതിനു മുമ്പും കോവിഡ് കാലത്താണ് വർദ്ധിച്ചിരുന്നത്. നിലവിൽ ഓഗസ്റ്റ് ഇതിന് പുറമെയാണ് ഇപ്പോൾ ഈ ഓണക്കാലത്തെ വർധനവും. പ്രധാനമായി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഇത്തരത്തിലുള്ള വർധന ഉണ്ടാകുന്നത്. എന്ന് മറിച്ച് ജൂലൈ മാസമാകുമ്പോഴേക്കും ഇത് വളരെ വലിയ രീതിയിൽ കുറയ്ക്കുകയാണ് സ്വകാര്യ കമ്പനികൾ ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള വർധന ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീടുള്ള ഇടപെടലിലൂടെ ഇതിൽ കുറച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ദുബായിലേക്കുള്ള യാത്രയിൽ 39,000 രൂപയാണ് എയറിൻ്റെ ഈടാക്കുന്നതെങ്കിൽ മറ്റ് ഗൾഫിൽ നിന്നുള്ള സ്വകാര്യ വിമാന കമ്പനികൾ 75,000 രൂപയാണ് ഈടാക്കുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ ഈ വിദേശത്തുള്ള യാത്രയിൽ കേരളത്തിനെ അപേക്ഷിച്ച് പകുതി പൈസയാണ് ഇവർ ഈടാക്കുന്നത്, സ്വകാര്യ കമ്പനികൾ ഈടാക്കുന്നത്. വരും ആഴ്ചകളിൽ ഈ വിദേശത്തുള്ള ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഇവർക്ക് ശ്രീജിത്ത് പറഞ്ഞു, ഈ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അധിക ചാർജ് അത്ര ഈടാക്കുന്നില്ല എന്ന്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സാഹചര്യം? പ്രത്യേകിച്ച് കേരളത്തിന്റെ ഈ നോർക്കയുടെ അടക്കം ഇടപെടൽ അത്ര കാര്യക്ഷമമല്ലാത്തത് കൊണ്ട് തന്നെയാണോ കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന സമീപനം ഗൾഫ് സെക്ടറിലെ വിമാന കമ്പനികളടക്കം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് ന്യായീകരണമാണ് ഇതിനെ അവർ പറയുന്നതും? അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്തിനടക്കം ഇതിനകം ശക്തമായി കഴിഞ്ഞു? യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. കാരണം മറ്റ് കർണാടകയും തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ അവിടെ ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നിന്നും പ്രവാസികൾ ആ നാട്ടിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഈ അമിത ചാർജാണ് ഈടാക്കുന്നതെങ്കിൽ അവിടുത്തെ സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അതിനെതിരെ രംഗത്ത് വരികയാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയുള്ള സാഹചര്യമില്ല. അമിത ചാർജ് ഈടാക്കിയാലും അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഇതിനെ മുതലെടുക്കുന്ന രീതിയിൽ വിദേശ വിമാന കമ്പനികൾ മുന്നോട്ട് പോകുന്നത്. വളരെ അമിതമായ ചാർജാണ്, കൊള്ളയാണ് നിലവിൽ ഇവർ ഈടാക്കുന്നത്. ഒരു ഇരട്ടിയിലധികം, രണ്ടിരട്ടിയിൽ അല്ലെങ്കിൽ 3 ഇരട്ടിയിലധികം രൂപയാണ് ഈ സാധാരണക്കാരായ പ്രവാസികളിൽ നിന്നും ഈടാക്കുന്നത്. ഇനി അടുത്ത ആഴ്ചയോടെ ഈ ഗൾഫ് നാടുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതോടെ കൂടുതൽ വർധന ഉണ്ടാകുമെന്നാണ് ഈ പ്രവാസികളും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ അവർ വളരെയധികം പ്രതിഷേധത്തിലാണ്. എന്നാൽ ഇതിനെയൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. യെസ്, ഈ ഓണക്കാലത്ത് സ്വദേശത്തേക്ക് തിരികെ വരാനും തിരികെ വന്നവർക്ക് തിരിച്ചു പോകാനുമുള്ള ആഗ്രഹം അതിനെ കൃത്യമായ രീതിയിൽ ചൂഷണം ചെയ്യുകയാണ് വിമാന കമ്പനികൾ, പ്രത്യേകിച്ച് സ്വകാര്യ വിമാന കമ്പനികൾ. നോർക്ക ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഇവിടെ നോക്കുകൂട്ടിയാകുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് നിന്നും ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.